Okay, so yesterday's class we were discussing regarding feedback amplifiers. Like feedback amplifiers, feedback amplifier the principle njan kaiya class il explain cheythu avante classification parnu just adinte equation ilekku nammal poi appo innathe class il ee oru derivation part korchum kode weightage koduthittu we will see how to derive the overall gain with the feedback. Okay, so see last class il nammal ningale analog electronics inde the textbook available aanu. Our textbook il in chapter number 12 this PDF I will be sharing with you. In the chapter number 12 oru entire topic entire chapter thanne feedback amplifiers nu vendi dedicate cheyittundu. Okay, appo ee oru feedback amplifier topic il see feedback amplifier topic il nammal endanu adinte basic principle endarunu nammal padichathu. See, you'll be having an amplifier part, and you'll be having an amplifier part, then input will be applying to the amplifier. From the output some part of voltage or current will be fed back to the input. Kanlo appo ende input change varum aa input ende source voltage ennu parayunnathu it can be sum of this feedback voltage or difference of the feedback voltage. Ini feedback factor ennu parayunnathu we can represent it as beta. Okay, nammal kaiya class il parayum. Okay, appo feedback amplifier means what is a part of energy, whether it can be in the form of voltage or in the form of current, it is fed back to the input. Okay, it is fed back to the input. Okay, it can be either in the form of addition or subtraction. Addition anengil that is known as positive feedback. If it is subtraction we will call it as negative feedback. Ee concept ellarkum clear aanallo. Okay, clear aano? Please post in the chat box kaiya class il paranja basic aayitta karyam feedback amplifier derivation part nokkanda. Derivation part nammal korchu detail aayittu innathe class la nokkum. Baaki illa part idvare paranja part clear aano ellarkum? Please post in the chat box. Yes. Okay, so we will proceed further. Appo next nammal innale parna aa oru derivation part positive feedback um negative feedback in case ulla overall gain enda overall gain parnal nammal idu vare gain ennu paranjathu ee amplifier inde input um output um connect cheythu v0 by vin adayirunnu without the feedback gain aayittu consider cheythu. Pakshe with the feedback varumbo what is overall gain you have to consider the whole unit. Appo ipo nammude input endana vs aanu output v0. So overall aayittu positive feedback um negative feedback um varumbo what is the overall gain of the circuit by considering the feedback. Okay, appo njan parnju rendu reethiyile enikku feedback apply cheyyam. Onnu ee voltage ne addition aayittu kodukkam അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് കേസിലും പോസിറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിലും നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിലും വിൽ ബി ഡിറൈവിംഗ് ആൻ എക്സ്പ്രഷൻ. ഓക്കെ, AF. ഓക്കെ, ബൈ കൺസിഡറിംഗ് ഫീഡ്ബാക്ക്. ഓക്കെ, നൗ സീ നമ്മൾ ഈ ഒരു ആംപ്ലിഫയർ സെഷൻ മാത്രമുള്ള കാര്യം നമ്മൾ പഠിച്ചു. ഓക്കെ, ഞാനൊരു ഇൻപുട്ട് അപ്ലൈ ചെയ്തു ഔട്ട്പുട്ട് കിട്ടി. ഓക്കെ, പ്രോപ്പർ ആയിട്ട് സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തിനാ വീണ്ടും ഒരു ഫീഡ്ബാക്ക് യൂണിറ്റ് ആഡ് ചെയ്ത് ഈ സർക്യൂട്ട് വീണ്ടും കോംപ്ലക്സ് ആക്കുന്ന എന്തിനു വേണ്ടിയിട്ട്? വാട്ട് ഇസ് എ പർപ്പസ്? അല്ലെങ്കിൽ ഫീഡ്ബാക്ക് ആംപ്ലിഫയർ ആഡ് ചെയ്തുകൊണ്ട് ഫീഡ്ബാക്ക് നെറ്റ്വർക്ക് ആഡ് ചെയ്തുകൊണ്ട് എന്തെല്ലാം അഡ്വാൻറ്റേജസ് പോസിബിൾ ആണ്? വാട്ട് ആർ ദ ഡിഫറെൻ്റ് അഡ്വാൻറ്റേജസ്? അല്ലെങ്കിൽ ഓവറോൾ ആയിട്ട് ഈ സിസ്റ്റത്തിൻ്റെ ഗെയിൻ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഫീഡ്ബാക്ക് യൂണിറ്റ് കൂടി എക്സ്ട്രാ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ what is the benefit? Okay, so these are the benefits. See, ettavum important aayittla kaaryam ennu parayunnathu nammal oru feedback add cheythu kayyumbo oru feedback unit nammal oru add cheythu kayyumbo circuit inde stability ku vyathyasam varum.
ഓക്കെ സർക്യൂട്ടിന്റെ സ്റ്റെബിലിറ്റി ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മാർക്ക് ചോദിച്ചതാണ്. വാട്ട് ഇസ് ദ നീഡ് ഓഫ് ആഡിങ് എ ഫീഡ്ബാക്ക്? ഓക്കെ ഇത് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആകുമ്പോഴും നെഗറ്റീവ് ഫീഡ്ബാക്ക് ആകുമ്പോഴും ചിലതിൽ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇപ്പൊ തൽക്കാലം നിങ്ങൾ പഠിച്ചു വയ്ക്കുക. സ്റ്റെബിലൈസ്ഡ് വോൾട്ടേജ് ഗെയിൻ, വോൾട്ടേജ് ഗെയിൻ അല്ലെങ്കിൽ ഗെയിൻ എന്ന് പറയുന്ന പാരാമീറ്റർ കുറച്ചുകൂടി സ്റ്റെബിലൈസ്ഡ് ആയിരിക്കും. ഇത് നമ്മൾ നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിലാണ് ഇത് വരിക. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡിറൈവ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇപ്പം മനസ്സിലാക്കി വയ്ക്കുക, ഫീഡ്ബാക്ക് ആംപ്ലിഫയർ വരുമ്പോൾ ഗെയിൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി സ്റ്റെബിലൈസ്ഡ് ആയിരിക്കും. ദെൻ ഫ്രീക്വൻസി റെസ്പോൺസ്, നമ്മൾ ആർ സി കപ്പിൾ ആംപ്ലിഫയറിൻ്റെ ഒക്കെ കേസിൽ ഫ്രീക്വൻസി റെസ്പോൺസ് വരച്ചു. അത് നമ്മൾ കണ്ടു, ലോ ഫ്രീക്വൻസി റേഞ്ച് ഉണ്ട്, മിഡ് ഫ്രീക്വൻസി റേഞ്ച് ഉണ്ട്, ഹൈ ഫ്രീക്വൻസി റേഞ്ച് ഉണ്ട്. ഇത് മിഡ് ഫ്രീക്വൻസി റേഞ്ചിലാണ് ഓൾമോസ്റ്റ് ഒരു സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഗെയിൻ അവൈലബിൾ ആയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ വൺ ഓഫ് ദ അതർ അഡ്വാൻറ്റേജ്, ഓക്കെ അതർ അഡ്വാൻറ്റേജ് ഓഫ് ദിസ് ഫീഡ്ബാക്ക് ആംപ്ലിഫയർ ഇസ് ദാറ്റ് യു ക്യാൻ ഹാവ് എ ബെറ്റർ ഫ്രീക്വൻസി റെസ്പോൺസ്. ഫ്രീക്വൻസി റെസ്പോൺസ് കറക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ ഇനി വേറൊരു അഡ്വാൻറ്റേജ്, ഇൻപുട്ട് ഇമ്പിഡൻസ് കൂട്ടാൻ പറ്റും, ഔട്ട്പുട്ട് ഇമ്പിഡൻസ് കുറവായിരിക്കും, നോയിസിന്റെ പാരാമീറ്റർ കുറയ്ക്കാൻ പറ്റും, അതുകൂടാതെ ലീനിയർ ഓപ്പറേഷൻ പോസിബിൾ ആയിരിക്കും. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ ഓക്കെ ഒരു ആംപ്ലിഫയറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളൊരു സർക്യൂട്ടിലേക്ക് ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ആറ് പാരാമീറ്റർ ഇറ്റ് ഈസ് വെരി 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 ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഒരു ആംപ്ലിഫയർ എടുത്തതിന് ശേഷം ഒരു ഫീഡ്ബാക്ക് നെറ്റ്വർക്ക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഓവറോൾ ആയിട്ടുള്ള എന്താ ഓവറോൾ ആയിട്ടുള്ള നെറ്റ്വർക്ക് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജാണ് കിട്ടണേ? ഒന്ന് ഗെയിൻ സ്റ്റെബിലിറ്റി കൂടുതൽ കിട്ടും, ഫ്രീക്വൻസി റെസ്പോൺസ് കൂടുതൽ കിട്ടും, ദെൻ ഇൻപുട്ട് ഇമ്പിഡൻസ് ഹയർ ആയിരിക്കും, ഔട്ട്പുട്ട് ഇമ്പിഡൻസ് കുറവായിരിക്കും, ദെൻ നോയിസ് പാർട്ട് കുറവായിരിക്കും, അതുപോലെ തന്നെ ലീനിയർ ഓപ്പറേഷൻ പോസിബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയും അഡ്വാൻറ്റേജസ് ഉണ്ട് എന്തിന് ഒരു ഫീഡ്ബാക്ക് ആംപ്ലിഫയറിൻ്റെ കേസിൽ. സാധാരണ ആംപ്ലിഫയർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സിന് ഇത്രയും അഡ്വാൻറ്റേജസ് പോസിബിൾ ആണ്. ഇതിൽ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വ്യത്യാസം വരും, പക്ഷേ ഒരു ഫീഡ്ബാക്ക് ആംപ്ലിഫയറിൽ ജനറലി നമ്മൾ പറയുമ്പോൾ ഇത്രയും അഡ്വാൻറ്റേജസ് ഇറ്റ് ഈസ് പോസിബിൾ. ഓക്കെ സോ ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ ടിൽ നൗ. ഇവിടെ ക്ലിയർ അല്ലേ? പ്ലീസ് പോസ്റ്റ് ഇൻ ദ ചാറ്റ് ബോക്സ്. ശരി, നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാട്ടോ. ഞാൻ ഓരോരുത്തരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് മൈക്കിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും, പക്ഷെ നിങ്ങൾ ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് തരാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിന്ന് പറയുന്നതുകൊണ്ട് ഒരു ഒരു യൂസും ഇല്ല. അപ്പോൾ ഓരോ ടോപ്പിക്കും നമുക്ക് ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ക്ലിയർ ആണെങ്കിൽ ചാറ്റ് ബോക്സ് ക്ലിയർ ആണെന്നില്ല, ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പറയാം. ഓക്കെ ക്ലിയർ ആണ്. ഓക്കെ അപ്പോൾ നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ സോ സി, ദിസ് ഇസ് ദ ബേസിക് ബ്ലോക്ക് ഡയഗ്രം ഫോർ എ ഫീഡ്ബാക്ക് ആംപ്ലിഫയർ. അപ്പോൾ ഈ ഫീഡ്ബാക്ക് ആംപ്ലിഫയറിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ടാപ്പ് ചെയ്തിരിക്കുന്ന എനർജി തിരിച്ച് ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നത് സബ്ട്രാക്ട് ചെയ്യണം. ഓവറോൾ ഇതിനകത്ത് നിന്ന് സബ്ട്രാക്ട് ചെയ്യുകയാണെങ്കിൽ അത് എന്ത് ടൈപ്പ് ഓഫ് ഫീഡ്ബാക്ക് ആയിരിക്കും? നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കും. സോ ഞാൻ സബ്ട്രാക്ട് ചെയ്യുകയാണ്, അതുകൊണ്ടാണ് ഈ മിക്സർ യൂണിറ്റ് ഞാൻ എന്തായിട്ട് കൊടുത്തിരിക്കുന്നത്? മൈനസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ, മൈനസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ശരി, മൈനസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇതാ എൻ്റെ സോഴ്സ് വോൾട്ടേജ് വന്നു. ആ സോഴ്സ് വോൾട്ടേജിൽ നിന്ന് ഞാൻ എൻ്റെ ഫീഡ്ബാക്ക് ആയിട്ടുള്ള വോൾട്ടേജ് വി എഫ് എന്ന് പറയുന്നത് എന്താ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലസ് വാല്യൂ അതിൽ നിന്ന് ഈ മൈനസ് വാല്യൂ കുറച്ചിട്ടുള്ള വാല്യൂ ആയിരിക്കും ഇതിൻ്റെ ഇൻപുട്ടായിട്ട് പോകുന്നത്. സോ വാട്ട് ഐ ക്യാൻ റൈറ്റ്? ഐ ക്യാൻ റൈറ്റ് വി ഐ. ഓക്കെ, വി ഐ ഇസ് ഈക്വൽ ടു വി ഐ ഇസ് ഈക്വൽ ടു വി എസ് മൈനസ് വി എഫ്. വി ഐ ഇസ് ഈക്വൽ ടു വി എസ് മൈനസ് വി എഫ് നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ. ഓക്കെ ആണല്ലോ. യെസ്, ഓക്കെ. അപ്പോൾ ഞാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി കാണിച്ചു തരാം. നോക്കാം, നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയി കഴിയുമ്പോൾ നോക്കിയാൽ മതി. സി വി ഐ ഇസ് ദ ഇൻപുട്ട്. ഓക്കെ, ദാറ്റ് വി ഐ ഇസ് ഈക്വൽ ടു വി ഐ ഇസ് ഈക്വൽ ടു വി എസ് മൈനസ് വി എഫ്. കിട്ടിയല്ലോ.
ഇത് എന്തിന്റെ കേസിലാണ് നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിൽ ശരിയാണല്ലോ അപ്പോൾ പോസിറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിൽ നിങ്ങൾ ബ്ലോക്ക് ഡയഗ്രം വരയ്ക്കുന്നത് എന്ത് വരണം ഇവിടെ പ്ലസ് ആവണം ശരിയല്ലേ ഇവിടെ പ്ലസ് ആവണം അപ്പോൾ എനിക്ക് എന്ത് എഴുതാം VI is equal to VS plus VF ഇത് എന്തിന്റെ കേസിലാണ് ഇറ്റ് ഈസ് ഇൻ ദ കേസ് ഓഫ് പോസിറ്റീവ് ഫീഡ്ബാക്ക് കണ്ടോ പോസിറ്റീവ് ഫീഡ്ബാക്ക് ഇത് എന്തിന്റെ കേസിലാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് കണ്ടോ നെഗറ്റീവ് ഇനി നമ്മൾക്ക് പോസിറ്റീവ് ഫീഡ്ബാക്ക് അവിടെ നിൽക്കട്ടെ നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിൽ ഈ ഡെറിവേഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം ഓക്കെ അപ്പോൾ നമുക്കറിയാം നോക്കാം ഔട്ട്പുട്ടിൽ വി സീറോ ഉണ്ട് ഈ വി സീറോന്റെ ഒരു പാർട്ടാണ് വി എഫ് അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എഴുതി എന്ത് വി എഫ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ പാർട്ട് ഓഫ് ഔട്ട്പുട്ട് വോൾട്ടേജ് ദാറ്റ് ഇസ് ബീറ്റ വി സീറോ ഓക്കെ ആണല്ലോ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ എന്ത് വരും വി ഐ ഇസ് ഈക്വൽ ടു വി എസ് മൈനസ് ബീറ്റ വി സീറോ ഓക്കെ ആണല്ലോ ഓക്കെ ആണല്ലോ ഓക്കെ അപ്പോൾ നിങ്ങൾ നോക്കുക ഈ ഇക്വേഷനിൽ എൻ്റെ മെയിൻ എയിം എന്താ എൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് എനിക്ക് ഓവറോൾ ആയിട്ടുള്ള ഗെയിൻ കണ്ടുപിടിക്കാം ഓവറോൾ ആയിട്ടുള്ള ഗെയിൻ എന്ന് പറഞ്ഞാൽ എന്താ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് ശരിയല്ലേ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് ആണ് എനിക്ക് വേണ്ടത് അതായത് വിത്ത് ഫീഡ്ബാക്ക് എന്താണ് ഈ സിസ്റ്റത്തിൻ്റെ ഗെയിൻ ഓക്കെ അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യുക ഐ ഹാവ് ടു റീപ്ലേസ് ദിസ് ഇതിൽ ഏതെങ്കിലുമൊക്കെ പാരാമീറ്റേഴ്സ് റീപ്ലേസ് ചെയ്യാം അപ്പോൾ എനിക്ക് എന്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കണം അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയാവുന്ന ഇൻഫർമേഷൻ എന്താ എനിക്ക് ഈ ആംപ്ലിഫയറിൻ്റെ ഗെയിൻ അറിയാം എന്താ എ ആണ് ഓക്കെ ആണല്ലോ ആംപ്ലിഫയറിൻ്റെ ഗെയിൻ എ ആണ് എ എന്ന് പറഞ്ഞാൽ എന്താ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് ആണ് ശരിയല്ലേ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് ബൈ ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് ശരിയല്ലേ ഇതാണ് ഔട്ട്പുട്ട് ഇതാണ് ഇൻപുട്ട് അപ്പോൾ എന്ത് പറയാം എ ഇസ് ഈക്വൽ ടു എ ഇസ് ഈക്വൽ ടു ഔട്ട്പുട്ട് ബി സീറോ ഓക്കെ ബൈ ഇൻപുട്ട് വി ഐ ശരിയാണല്ലോ ഓക്കെ ആണല്ലോ സോ വി സീറോ എന്ത് വരും വി സീറോ ഇസ് ഈക്വൽ ടു എ ടൈംസ് വി ഐ കിട്ടിയല്ലോ ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ എന്ത് വരും വി ഐ ഇസ് ഈക്വൽ ടു ഓക്കെ വി എസ് മൈനസ് ബീറ്റ എ വി ഐ ഓക്കെ ആണല്ലോ ഇതുവരെ കിട്ടിയല്ലോ ഇനി നിങ്ങൾ എന്ത് ചെയ്യുക ഈ ഒരു പാരാമീറ്റർ ഇത് വിയുടെ പാരാമീറ്റർ ആണല്ലോ ഇതിനെന്ത് ചെയ്യുക ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുപോവുക അപ്പോൾ എന്ത് കിട്ടും വി ഐ കോമൺ ഫാക്ടർ ആയിട്ട് പുറത്തേക്ക് എടുക്കാം വി ഐ മൾട്ടിപ്ലൈഡ് ബൈ വൺ പ്ലസ് ഓക്കെ വൺ പ്ലസ് എ ബീറ്റ ഈസ് ഈക്വൽ ടു വി എസ് ഇതുവരെ കിട്ടി ഇതിവിടെ നിൽക്കട്ടെ ഇനി സി ഇതുവരെ കിട്ടി ഓക്കെ ആണല്ലോ അപ്പോൾ നമുക്കറിയാം ഇതാ നമുക്ക് എന്ത് കിട്ടി വി ഐ ഇസ് ഈക്വൽ ടു വി എസ് മൈനസ് ബീറ്റ എ ഐ എന്ന് കിട്ടി ഓക്കെ ഇനി എന്താണ് വി എസ് എന്താ വി എസ് നമുക്ക് വേണ്ട റിലേഷൻ എന്ന് പറയുന്നത് എന്താ നമുക്ക് വേണ്ട റിലേഷൻ എന്താ നമുക്ക് വേണ്ട റിലേഷൻ എന്ന് പറയുന്നത് ഇതാണ് അതായത് ഔട്ട്പുട്ട് വി സീറോയും ഇൻപുട്ട് വി എസും തമ്മിലുള്ള റിലേഷനാണ് എനിക്ക് വേണ്ടത് അപ്പോൾ ഈ ഒരു വി എസും വി സീറോയും തമ്മിലുള്ള റിലേഷനാണ് വേണ്ടത് ശരിയല്ലേ ഓക്കെ അപ്പോൾ വി എസ് കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നതെങ്കിൽ വി എസ് കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നതെങ്കിൽ വി എസ് കണ്ടുപിടിച്ച് ഇൻ റിലേഷൻ വിത്ത് വി സീറോ വേണമെങ്കിൽ എന്ത് ചെയ്യാം വീണ്ടും എനിക്ക് ഈ റിലേഷൻ എടുക്കാം ഇവിടെ ഞാൻ ഇത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചില പ്രോബ്ലംസിൽ ഓക്കെ ചില പ്രോബ്ലംസിൽ യു ഹാവ് ടു കാൽക്കുലേറ്റ് വി എസ് ഓക്കെ വാട്ട് ഇസ് വി എസ് നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കും ആംപ്ലിഫയറിൻ്റെ ഗെയിൻ തന്നിട്ടുണ്ടാവും ബീറ്റ വാല്യൂ തന്നിട്ടുണ്ടാവും അപ്പോൾ അങ്ങനെയാണെങ്കിൽ വി എസ് കണ്ടുപിടിക്കാൻ ഈ ഇക്വേഷൻ യൂസ് ചെയ്യാം ഓക്കെ ഇനി ഫ്രം ദിസ് ഹൗ വിൽ യു കാൽക്കുലേറ്റ് സി ഹൗ വിൽ യു കാൽക്കുലേറ്റ് ദ റിലേഷൻ ബിറ്റ്വീൻ വി എസ് ആൻഡ് വി സീറോ എങ്ങനെ ചെയ്യും അത് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് ഇതുവരെ കിട്ടി എന്താ വി ഐ ഇസ് ഈക്വൽ ടു വി എസ് മൈനസ് ബീറ്റ എ വി ഐ ഓക്കെ ആണല്ലോ ഓക്കെ ഇനി ഇതിൽ നിന്ന് വാട്ട് ഇസ് വി എസ് അതായത് ഈ ഇക്വേഷൻ എടുക്കുക ഈ ഇക്വേഷൻ വാട്ട് ഇസ് വി എസ് എന്താ വി എസ് വി എസ് എനിക്ക് കിട്ടി വി എസ് ഇസ് ഈക്വൽ ടു വി എസ് ഇസ് ഈക്വൽ ടു വി ഐ
plus beta a vi. ശരിയല്ലേ, കിട്ടി. ഇനി നോക്കുക, ഇതിനകത്ത് ഹൗ വിൽ യു ഫൈൻഡ് വി സീറോ എങ്ങനെ എന്തായിരിക്കും അതിന് ചെയ്യാനുള്ള മാർഗം? ഒന്നല്ലെങ്കിൽ യു ക്യാൻ ഡിവൈഡ് ത്രൂ ഔട്ട് ബൈ, ഓക്കെ, ഒന്നല്ലെങ്കിൽ യു ക്യാൻ ഡിവൈഡ് ത്രൂ ഔട്ട് ബൈ വി സീറോ. ശരിയല്ലേ, എന്ത് ചെയ്യാം, ഇതിനെ വി സീറോ വെച്ച് ഡിവൈഡ് ചെയ്യാം, ഓക്കെ, ഇതിനെ വി സീറോ വെച്ച് ഡിവൈഡ് ചെയ്യാം, ഓക്കെ, ഇതിനെ വി സീറോ വെച്ച് ഡിവൈഡ് ചെയ്യാം. ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട ടേം എന്താ? നമുക്ക് വേണ്ട ടേം എന്ന് പറയുന്നത് വി സീറോ ബൈ വി എസ് ആണ്. ഓക്കെ, വി ഐ ബൈ വി സീറോ എന്ന് പറയുന്നത് എന്താ? എ ആണ്. സിമിലർലി ഇത് വി സീറോ ബൈ വി എന്ന് പറയുന്നത് എന്തായിരിക്കും? വൺ ബൈ എ ആയിരിക്കും. ശരിയല്ലേ, അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കി എന്ത് വരും നോക്കാം. എന്ത് വരും, എന്താ വരിക ഇക്വേഷൻ, എന്ത് വരും? ഇത് വി സീറോ ബൈ വി എസ് ആയിരുന്നെങ്കിൽ എന്തായിരിക്കും? എ എഫ് ആണ്. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടിയ എന്താ? വി എസ് ബൈ വി സീറോ ആണ്. ശരിയല്ലേ, സോ ഐ ക്യാൻ റൈറ്റ്, എങ്ങനെ എഴുതാം ഇതിനെ, ഞാനിവിടെ എഴുതാൻ പോവാണ്. എന്ത് വരും? വൺ ബൈ എ ദാറ്റ് ഇസ് ഗെയിൻ വിത്ത് ഫീഡ്ബാക്ക്, ഓക്കെ, ദാറ്റ് ഇസ് ഈക്വൽ ടു വി സീറോ ബൈ വി ഐ ആയിരുന്നെങ്കിൽ അത് എ ആയിരുന്നു. അപ്പോൾ ഇതെന്ത് വരും? വൺ ബൈ എ, ഓക്കെ, പ്ലസ് ബീറ്റ എ ഇൻറ്റു എന്താ? വി ഐ ബൈ വി സീറോ എന്ന് പറഞ്ഞാൽ എ. ക്ലിയർ ആണല്ലോ. അപ്പോൾ എയും എയും ക്യാൻസൽ ആയിപ്പോയി. ഇത് നിങ്ങൾ റീഅറേഞ്ച് ചെയ്ത് വന്നു കഴിയുമ്പോൾ, റീഅറേഞ്ച് ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? ഇതാ വി സീറോ, വി സീറോ അല്ലെങ്കിൽ ഗെയിൻ ഇസ് ഈക്വൽ ടു വിത്ത് ഫീഡ്ബാക്ക്, ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ വിത്ത് ഫീഡ്ബാക്ക് എന്ന് പറയുന്ന വാല്യൂ ദാറ്റ് ഇസ് ഈക്വൽ ടു എ ബൈ വൺ പ്ലസ് എ ബീറ്റ. ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പോൾ എ എഫ് ഇസ് ഈക്വൽ ടു എ ഡിവൈഡഡ് ബൈ വൺ പ്ലസ് എ ബീറ്റ. ഇതുവരെ ഓക്കെ ആണോ? ക്ലിയർ ആണോ എല്ലാവർക്കും? നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ വിത്ത് ഫീഡ്ബാക്കിൻ്റെ വാല്യൂ ഇതാ, നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ വിത്ത് ഫീഡ്ബാക്കിൻ്റെ വാല്യൂ എ എഫ് ഇസ് ഈക്വൽ ടു എ ഡിവൈഡഡ് ബൈ വൺ പ്ലസ് എ ബീറ്റ. ക്ലിയർ ആണോ എല്ലാവരും? പ്ലീസ് പോസ് ഇൻ ദ ചാറ്റ് ബോക്സ്. എ ഡിവൈഡഡ് ബൈ, ഞാൻ ഈ മെറ്റീരിയൽ ഷെയർ ചെയ്യാം, എ ഡിവൈഡഡ് ബൈ വൺ പ്ലസ് എ ബീറ്റ. ഓക്കെ ആണല്ലോ. പ്ലീസ് പോസ് ഇൻ ദ ചാറ്റ് ബോക്സ്. നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഗെയിൻ്റെ വാല്യൂ എ എഫ് ഇസ് ഈക്വൽ ടു എ ഡിവൈഡഡ് ബൈ വൺ പ്ലസ് എ ബീറ്റ. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? പ്ലീസ് പോസ് ഇൻ ദ ചാറ്റ് ബോക്സ്. ഡൗട്ട് ഉണ്ടോ ആർക്കെങ്കിലും? ക്ലിയർ ആണോ? ഓക്കെ ഓക്കെ. ഇനി നമുക്ക് ഇപ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്ക് കഴിഞ്ഞു. നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. നെക്സ്റ്റ് നമ്മൾ പോസിറ്റീവ് ഫീഡ്ബാക്കിലേക്ക് പോകാം. അപ്പോൾ പോസിറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. ഇതാ ഇത് വി ഐ എന്ന് പറയുന്നത് വി എസ് മൈനസ് വി എഫ് ആയിട്ട് ഞാൻ എടുത്തു, എന്നിട്ടാണ് ഞാൻ ഡെറിവേഷൻ ചെയ്തത്. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആകുമ്പോൾ ഈ പറയുന്ന ഫീഡ്ബാക്ക് വാല്യൂ എന്ന് പറയുന്നത് ആഡ് ചെയ്ത് വരും. ശരിയല്ലേ, ഇത് ആഡ് ചെയ്ത് വരുമ്പോൾ എന്താ വരിക? വി എസ്, വി എസ് എന്ന് പറയുന്നത് ദാറ്റ് ഇസ് ഈക്വൽ ടു വി ഐ മൈനസ് വി എഫ്. എന്താ വി എഫ്? ബീറ്റ വി സീറോ. ഓക്കെ ആണല്ലോ. ഇനി എന്താ വി സീറോ? വി സീറോ എന്ന് പറഞ്ഞാൽ എ ടൈംസ് വി ഐ. ഓക്കെ ആണല്ലോ. സോ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്ത് നിങ്ങൾ പോസിറ്റീവ് ഫീഡ്ബാക്ക് ചെയ്ത് വരുമ്പോൾ ഈ ഡിനോമിനേറ്റർ സൈഡിലുള്ള, ഓക്കെ, പോസിറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ആ ഡിനോമിനേറ്റർ സൈഡിൽ ഈ പ്ലസ് എന്നുള്ളത് മൈനസ് ആവും. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ, ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ വൺ പ്ലസ് എ ബീറ്റ, ഓക്കെ, വൺ പ്ലസ് എ ബീറ്റ എന്നായിരിക്കും ഡിനോമിനേറ്റർ വാല്യൂ. പോസിറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഇറ്റ് വിൽ ബി എ ഡിവൈഡഡ് ബൈ വൺ മൈനസ് എ ബീറ്റ. ഓക്കെ ആണല്ലോ. ഓക്കെ ഓക്കെ. യെസ്, നൗ സീ എന്തൊക്കെയാണ് നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിലുള്ള എഫക്റ്റ്. അപ്പം നമ്മൾ പറഞ്ഞു, നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വൺ പ്ലസ് എ ബീറ്റ ആണ്.
അതില് എ ബീറ്റ ഓക്കേ എ ബീറ്റ എന്ന് പറയുന്നത് വാല്യൂ അതില് ബീറ്റ ഞാൻ പറഞ്ഞു ഫീഡ്ബാക്ക് ഫ്രാക്ഷൻ ആണ് എ ബീറ്റ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഇറ്റ് ഈസ് നോൺ ആസ് ലൂപ്പ് ഗെയിൻ ഇമ്പോർട്ടന്റ് ആണ് ദാറ്റ് ഈസ് നോൺ ആസ് ലൂപ്പ് ഗെയിൻ ക്ലിയർ ഇമ്പോർട്ടന്റ് ആണ് പഠിച്ചു വെക്കണം എ ബീറ്റ എന്ന് പറയുന്ന വാല്യൂ എ ബീറ്റ എന്ന് പറയുന്ന വാല്യൂ ദാറ്റ് ഈസ് നോൺ ആസ് ലൂപ്പ് ഗെയിൻ ബീറ്റ എന്ന് പറഞ്ഞാൽ അത് ഫീഡ്ബാക്ക് ഫ്രാക്ഷൻ ആണ് ഇതെന്തിനാ പഠിച്ചു വെക്കുന്നതെന്ന് പറയാൻ കാരണം നമുക്ക് ന്യൂമറിക്കൽസ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ വേറെ ഒന്നും തന്നിട്ടുണ്ടാവില്ല ദ ലൂപ്പ് ഗെയിൻ ഫോർ ദ ഫീഡ്ബാക്ക് ആംപ്ലിഫയർ ഈസ് ഗിവൻ ആസ് ദിസ് മച്ച് വാല്യൂ തരും അപ്പൊ ലൂപ്പ് ഗെയിൻ എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ അതുപോലെ ഫീഡ്ബാക്ക് ഫ്രാക്ഷൻ വാല്യൂ ഈസ് ഇക്വൽ ടു 0.03 നോ എന്ന് തരും അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം ബീറ്റ വാല്യൂ ആണ് അത് ഒന്ന് ഐഡന്റിഫൈ ചെയ്തേ പറ്റും ഓക്കെ ആണല്ലോ എ ബീറ്റ ഈസ് ഈക്വൽ ടു എ ബീറ്റ ഈസ് ദ ലൂപ്പ് ഗെയിൻ എ ബീറ്റ ഈസ് ദ ലൂപ്പ് ഗെയിൻ ബീറ്റ ഈസ് ദ ഫീഡ്ബാക്ക് ഫ്രാക്ഷൻ ഓക്കെ ഇനി ഈ ഡിനോമിനേറ്റർ പാർട്ടിൽ 1+എബിറ്റ ഓക്കെ 1+എബിറ്റ ഇതിന് നമ്മൾ സാധാരണ പറയുന്നത് ഡി സെൻസിറ്റിവിറ്റി ഫാക്ടർ എന്നാണ് ഓക്കെ ആണല്ലോ ദ ഡി സെൻസിറ്റിവിറ്റി ഫാക്ടർ 1+എബിറ്റ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് നോൺ ആസ് ഡി സെൻസിറ്റിവിറ്റി ഫാക്ടർ ഓക്കെ ആണല്ലോ അപ്പോൾ 1+എബിറ്റ എന്ന് പറഞ്ഞാൽ 1+എബിറ്റ എന്ന് പറഞ്ഞാൽ എന്താ ഡി സെൻസിറ്റിവിറ്റി ഫാക്ടർ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ ഡി സെൻസിറ്റിവിറ്റി ഫാക്ടർ എന്ന് പറയുന്നത് അതിൻ്റെ റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞ് ഓക്കെ ഇതിൻ്റെ റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞാൽ മൾട്ടിപ്ലൈഡ് അല്ലെങ്കിൽ 1/ഡിസെൻസിറ്റിവിറ്റി ഫാക്ടർ ഇൻറ്റു എ എന്ന് പറയുന്നത് എന്തായിരിക്കും ഓവറോൾ ഗെയിൻ ഓഫ് എ നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കും ഓക്കെ ആണല്ലോ ഓക്കെ ഇനി നിങ്ങൾ നോക്കുക ഇതിൻ്റെ ഡിനോമിനേറ്റർ നോക്കുക ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഈ ലൂപ്പ് ഗെയിൻ എന്ത് ചെയ്താണ് വരുന്നത് ആഡ് ചെയ്താണ് വരുന്നത് ശരിയല്ലേ ഓക്കെ ആണല്ലോ ലൂപ്പ് ഗെയിൻ എന്ന് പറയുന്ന പാരാമീറ്റർ ആഡ് ചെയ്താണ് വരുന്നത് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കുക ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ കണ്ടോ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ കൂടുതലായിരിക്കും കണ്ടോ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ കൂടുതലാണ് സോ കൂടുതലായി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം ഈ 1+എബിറ്റ എ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 40-50 റേഞ്ചിലായിരിക്കും ബീറ്റ ഫ്രാക്ഷൻ എന്ന് പറയുന്ന ഒരു വാല്യൂ ആയിരിക്കും അത് രണ്ടും പ്രൊഡക്റ്റ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ 1 കൂടുതലായിരിക്കും സോ ഈ ഡിനോമിനേറ്റർ എന്ന് പറയുന്ന ഈ ഫാക്ടറിനെ എനിക്ക് വേണമെങ്കിൽ എന്തെഴുതാം സി എനിക്ക് വേണമെങ്കിൽ എന്തെഴുതാം എ എഫ് എന്ന് പറയുന്ന വാല്യൂ ദാറ്റ് ഇസ് ഈക്വൽ ടു എ ഡിവൈഡഡ് ബൈ 1+എബിറ്റ ആണ് എൻ്റെ ഇക്വേഷൻ നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഈ എ ബീറ്റയുടെ വാല്യൂ ഹൈ ആയതുകൊണ്ട് എനിക്ക് അപ്രോക്സിമേറ്റ്ലി എന്തെഴുതാം എ ഡിവൈഡഡ് ബൈ എ ബീറ്റ എന്ന് എഴുതാമല്ലോ ഓക്കെ ആണല്ലോ ഓക്കെ അപ്പോൾ എന്തായി എയും ക്യാൻസൽ ആയിപ്പോയല്ലോ അപ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഒരു അപ്രോക്സിമേറ്റ് വിത്ത് ഫീഡ്ബാക്ക് വാല്യൂ ഗെയിൻ വിത്ത് ഫീഡ്ബാക്ക് വാല്യൂ ചോദിച്ചു കഴിഞ്ഞാൽ യു ക്യാൻ ടേക്ക് ദ ഇക്വേഷൻ 1/ബീറ്റ കണ്ടോ അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താ ഇതിൻ്റെ മീനിങ് എന്താ ഈ ബീറ്റ ഈ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ ഓട്ടോമാറ്റിക്കായിട്ട് കൂടും ശരിയല്ലേ അപ്പോൾ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ കൂടിക്കഴിഞ്ഞാൽ വിത്ത് ഫീഡ്ബാക്ക് എന്തായിരിക്കും ഗെയിൻ കുറവായിരിക്കും അതുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഗെയിൻ എന്ന് പറയുന്ന വാല്യൂ അതായത് ഈ പറയുന്ന എ എഫ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഗെയിൻ എ എഫ് എന്ന് പറയുന്ന വാല്യൂ കുറവായിരിക്കും പക്ഷേ ഇത് തരുന്ന നെഗറ്റീവ് ഫീഡ്ബാക്ക് തരുന്ന സ്റ്റെബിലിറ്റി എന്തായിരിക്കും സ്റ്റെബിലിറ്റി എന്തായിരിക്കും കൂടുതലായി ദിസ് ഇസ് വൺ ഓഫ് ദ മേജർ കൺക്ലൂഷൻ ഓക്കെ നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഓവറോൾ ഗെയിൻ വിത്ത് ഫീഡ്ബാക്ക് കുറവായിരിക്കും പക്ഷേ സർക്യൂട്ട് സ്റ്റേബിൾ ആയിരിക്കും ഓക്കെ നെഗറ്റീവ് ഫീഡ്ബാക്ക് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ആംപ്ലിഫയേഴ്സിൻ്റെ കേസിലായിരിക്കും ഓക്കെ ആംപ്ലിഫയർ സർക്യൂട്ടുകളുടെ കേസിലായിരിക്കും ഓക്കെ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്തായിരിക്കും ഓക്കെ എന്താ പോസിറ്റീവ് ഫീഡ്ബാക്ക് എ എഫ് ഇസ് ഈക്വൾ ടു എ ഡിവൈഡഡ് ബൈ 1-എബിറ്റ ആണ് ശരിയല്ലേ 1-എബിറ്റ അപ്പോൾ നിങ്ങൾ നോക്കിയേ ഈ വാല്യൂ കൂടിക്കഴിഞ്ഞാലും ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ ഓവറോൾ ആയിട്ട് എന്ത് വരും ഇത് കുറയും ശരിയല്ലേ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായിരിക്കും എ എഫ് കൂടും അപ്പോൾ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ എ എഫ് എന്ന് പറയുന്ന വാല്യൂ
ഒരു പോസിറ്റീവ് ഫീഡ്ബാക്കിന്റെ കേസിൽ ഗെയിൻ ഗെയിൻ എന്തായിരിക്കും കൂടുതലായിരിക്കും പക്ഷേ ഗെയിൻ കൂടുന്തോറും സ്റ്റെബിലിറ്റി കുറവായിരിക്കും ഓക്കെ അപ്പോൾ ഇതാണ് പോസിറ്റീവ് ഫീഡ്ബാക്കും നെഗറ്റീവ് ഫീഡ്ബാക്കും തമ്മിലുള്ള കമ്പാരിസൺ നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണെങ്കിൽ ഗെയിൻ്റെ വാല്യൂ വിത്ത് ഫീഡ്ബാക്ക് ഗെയിൻ്റെ വാല്യൂ കുറവായിരിക്കും സ്റ്റെബിലിറ്റി ഓഫ് ദ സർക്യൂട്ട് കൂടുതലായിരിക്കും പക്ഷേ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെങ്കിൽ ഓവറോൾ അതിൻ്റെ വാല്യൂ ഗെയിൻ വാല്യൂ കൂടുതലായിരിക്കും പക്ഷേ സ്റ്റെബിലിറ്റി കുറവായിരിക്കും ഇനി ഞാൻ പറഞ്ഞു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ആംപ്ലിഫയേഴ്സിൻ്റെ കേസിലാണെന്ന് പറഞ്ഞു എവിടെയായിരിക്കും പോസിറ്റീവ് ഫീഡ്ബാക്ക് യൂസ് ചെയ്യുക പോസിറ്റീവ് ഫീഡ്ബാക്ക് നമ്മൾ ലാബിൽ ചെയ്തിട്ടുള്ള ഓസിലേറ്ററിൻ്റെ കേസിൽ ഞാൻ ഓസിലേറ്റർ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു ഓസിലേറ്ററിൻ്റെ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് അവിടെ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കും ഓക്കെ ആണല്ലോ അപ്പോൾ പോസിറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഗെയിൻ എന്ന് പറയുന്ന പാരാമീറ്റർ വിത്ത് ഫീഡ്ബാക്ക് കൂടുതലായിരിക്കും ആ സർക്യൂട്ടിൻ്റെ സ്റ്റെബിലിറ്റി കുറവായിരിക്കും ഓക്കെ നെഗറ്റീവ് ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സ് നമ്മൾ ആംപ്ലിഫയേഴ്സിൻ്റെ കേസിൽ യൂസ് ചെയ്യും പോസിറ്റീവ് ഫീഡ്ബാക്ക് നമ്മൾ ഓസിലേറ്ററിൻ്റെ കേസിൽ യൂസ് ചെയ്യും ഓക്കെ സോ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു ക്ലിയർ ആണോ എല്ലാവർക്കും സോ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം റെക്കോർഡിംഗ് ഞാൻ ഗൂഗിൾ ക്ലാസ് റൂമിൽ ഇടും ഡൗട്ട് ഉള്ളവർ ഒരു പ്രാവശ്യം കേൾക്കുക ഓക്കെ ഡൗട്ട് ഉണ്ടോ ആർക്കെങ്കിലും ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണോ പ്ലീസ് ടെൽ മീ ക്ലിയർ ആണോ എല്ലാവർക്കും ഇതുവരെ പോസിറ്റീവ് ഫീഡ്ബാക്ക് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഓക്കെ ഓക്കെ അപ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ ഇഫക്റ്റ് ഞാൻ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഗെയിൻ വാല്യൂ എന്ന് പറയുന്നത് 1/ബീറ്റ ആയിട്ട് കൊണ്ടുപോകും ഇനി നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നെഗറ്റീവ് ഫീഡ്ബാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെസ്പോൺസ് കുറച്ചും കൂടെ ഗ്രേറ്റർ ആയിട്ട് കിട്ടും കണ്ടോ വിത്ത് ഫീഡ്ബാക്ക് സോറി വിത്ത് വിത്തൗട്ട് ഫീഡ്ബാക്ക് ആണെങ്കിൽ എൻ്റെ റെസ്പോൺസ് ഇവിടെയാണ് വിത്ത് ഫീഡ്ബാക്ക് ആകുമ്പോൾ ഇവിടെയാണ് കിട്ടുന്നത് കണ്ടോ അപ്പോൾ റെസ്പോൺസിൻ്റെ ഗെയിൻ്റെ വാല്യൂ കൂടുതലല്ല ചെയ്യുന്നത് ഗെയിൻ്റെ വാല്യൂ കുറഞ്ഞിരിക്കും പക്ഷേ ഇത് കണ്ടോ ഇവിടെ വെച്ച് നമുക്ക് ഇത്രയും മിഡ് ഫ്രീക്വൻസി റേഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബാൻഡ് വിത്ത് കൂടും എന്താ ബാൻഡ് വിത്ത് എന്ന് പറഞ്ഞാൽ അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി മൈനസ് ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി കണ്ടോ അപ്പോൾ അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി കുറച്ചുകൂടി ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി കുറഞ്ഞിരിക്കും അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി കൂടിയിരിക്കും അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്തായിരിക്കും കണ്ടോ ഡിഫറൻസ് കൂടിയിരിക്കും ഇത് നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിലുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് ഓക്കെ അപ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്ക് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ആംപ്ലിഫയർ സർക്യൂട്ട്സിലാണ് അതിൻ്റെ സ്റ്റെബിലിറ്റി നല്ല കൂടുതലാണ് പക്ഷേ ഗെയിൻ എന്ന് പറയുന്ന വാല്യൂ കുറവാണ് ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് ഫ്രീക്വൻസി റെസ്പോൺസ് സോറി ഫീഡ്ബാക്ക് അല്ല ഫ്രീക്വൻസി റെസ്പോൺസ് നല്ല ഇമ്പ്രൂവ് ചെയ്യും എന്താ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ബാൻഡ് വിത്ത് ഓക്കെ ബാൻഡ് വിത്ത് ഇമ്പ്രൂവ് ചെയ്ത് കിട്ടും ഇതാണ് നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസ് ഇനി പോസിറ്റീവ് ഫീഡ്ബാക്ക് നമുക്ക് എടുത്ത് നോക്കാം പോസിറ്റീവ് ഫീഡ്ബാക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ദാ ഇത് ഡിനോമിനേറ്ററിൽ ഇത് സബ്ട്രാക്ഷൻ ആയതുകൊണ്ട് ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ കുറഞ്ഞു പോവും കുറഞ്ഞു പോവും അപ്പോൾ ഇവിടുത്തെ എ എഫിൻ്റെ വാല്യൂ കൂടിയിരിക്കും ക്ലിയർ ആണല്ലോ അപ്പോൾ എന്തായി അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം ഈ പോസിറ്റീവ് ഫീഡ്ബാക്കിൻ്റെ കേസിൽ ഗെയിൻ കൂടുതലുള്ള ആപ്ലിക്കേഷനുകളിൽ ഗെയിൻ കൂടുതൽ വേണ്ട ആപ്ലിക്കേഷനുകളിൽ ഫോർ എക്സാമ്പിൾ ഓസിലേറ്റേഴ്സ് ഓക്കെ ഓസിലേറ്ററുകൾ ഞാൻ ലാബ് എടുത്തപ്പോൾ പറഞ്ഞു ഷുഡ് സാറ്റിസ്ഫൈ എ കണ്ടീഷൻ വിച്ച് ഇസ് നോൺ ആസ് ബാർഹൗസൻ ക്രൈറ്റീരിയൻ അപ്പോൾ ഓസിലേറ്ററിൻ്റെ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ് ബാർഹൗസൻ ക്രൈറ്റീരിയൻ എന്താ ബാർഹൗസൻ ക്രൈറ്റീരിയൻ എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ടീഷൻ ഉണ്ട് നമുക്ക് അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ഓസിലേറ്റർ ആണ് അവിടെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ഇപ്പം മനസ്സിലാക്കി വെക്കേണ്ട കാര്യം ഓസിലേറ്ററുകളിൽ ഗെയിൻ കൂടുതൽ വേണം അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണം ഓസിലേഷൻസ് പോസിറ്റീവ് ഫീഡ്ബാക്ക് ഓസിലേറ്ററിൽ യൂസ് ചെയ്യേണ്ട റീസൺ ഓക്കെ അപ്പോൾ സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടാൻ ബാർഹൗസിന് ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യാൻ യു ഹാവ് ടു ഗോ ഫോർ പോസിറ്റീവ് ഫീഡ്ബാക്ക് ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് പോസിറ്റീവ് ഫീഡ്ബാക്ക് അതിൻ്റെ ഡെറിവേഷൻ പാർട്ട് കാര്യങ്ങൾ അല്ല ഓക്കെ ആണല്ലോ ഓക്കെ ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ ടു ഓൾ ഓഫ് യു ഇതുവരെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ് ഈ ഡെറിവേഷൻ പാർട്ട് എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു രണ്ട് മൂന്ന് പ്രോബ്ലം നിങ്ങൾക്ക് ഞാൻ തരാം അത് നിങ്ങൾ പിന്നെ ചെയ്താൽ മതി നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫീഡ്ബാക്കിൻ്റെ
ഏതൊക്കെ ടൈപ്പ് ഫീഡ്ബാക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഫീഡ്ബാക്ക്, ഞാൻ പറഞ്ഞു ഇൻപുട്സ് നമുക്ക് ഔട്ട്പുട്ട് ചെയ്യുന്ന, ഓക്കെ ഇതാ ഈ ഔട്ട്പുട്ട് ചെയ്യുന്ന എനിക്ക് രണ്ട് രീതിയിൽ, ഇതാ രണ്ട് രീതിയിൽ എനിക്ക് ഔട്ട്പുട്ട് ഡ്രോ ചെയ്തെടുക്കാം. ഒന്ന് എന്തായിട്ട് എടുക്കാം, വോൾട്ടേജ് ആയിട്ട് എടുക്കാം, രണ്ട് കറണ്ട് ആയിട്ട് എടുക്കാം, ഏത് വേണമെങ്കിലും എനിക്ക് എടുക്കാം. അപ്പോൾ രണ്ട് ബേസിക് ആയിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ ക്ലാസിഫൈ ചെയ്യാം. എന്തൊക്കെയാ, വോൾട്ടേജ് ആംപ്ലിഫയേഴ്സും അല്ലെങ്കിൽ വോൾട്ടേജ് ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സും കറണ്ട് ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക, ഞാൻ ഷോർട്ട് കട്ടാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് ആ നാല് ടോപ്പോളജി, സി ഈ ഫിഗറിൽ ഞാൻ നാല് ടോപ്പോളജി കൊടുത്തിട്ടുണ്ട്, ഇതങ്ങനെ പെട്ടെന്ന് വരയ്ക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ ഷോർട്ട് കട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ നോട്ട് ഉണ്ടെങ്കിൽ നോട്ട് എന്നെടുത്ത് കൈ വയ്ക്കുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരയ്ക്കാൻ പറ്റും. നോക്കാം, സി നമുക്ക് ഇവിടുന്ന് വോൾട്ടേജ് എടുക്കാം, ശരിയല്ലേ. വോൾട്ടേജ് ഇവിടുന്ന് ഫീഡ് ചെയ്തെടുക്കാം, എന്നിട്ട് ഈ ഫീഡ്ബാക്ക് ആംപ്ലിഫയർ വഴി വോൾട്ടേജ് തന്നെ എനിക്ക് ഇങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്യാം. അപ്പൊ അതെന്തായി, വോൾട്ടേജ്, ഓക്കെ വോൾട്ടേജ് ഇൻ, എങ്ങനെയാ വോൾട്ടേജ് ഷണ്ട് ഫീഡ്ബാക്ക് ആയി. വോൾട്ടേജ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വോൾട്ടേജ് നമുക്കറിയാം, നമ്മൾ വോൾട്ടേജ് അപ്ലൈ ചെയ്യുന്നത് എപ്പോഴും പാരലൽ ആയിട്ടാണ്. അതിന് കൺഫ്യൂഷൻ ഉള്ള ആൾക്കാർ എന്ത് മനസ്സിലാക്കി വെക്കുക, ഇതാ വോൾട്ട് വോൾട്ട് മീറ്റർ അല്ലെങ്കിൽ വോൾട്ടേജ്, വോൾട്ട് മീറ്റർ നമ്മൾ സാധാരണ എങ്ങനെ കണക്ട് ചെയ്യുക, എങ്ങനെ കണക്ട് ചെയ്യുക, പാരലൽ കണക്ഷനാണ്, ശരിയല്ലേ. കറണ്ട് ആണെങ്കിലോ, കറണ്ട് നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യുക, അമ്മീറ്ററിൻ്റെ കാര്യം ഓർത്ത് വയ്ക്കുക, അമ്മീറ്റർ എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുക, സീരീസ് ആയിട്ടാണ്, ശരിയാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് സർക്യൂട്ട് വരയ്ക്കാൻ എളുപ്പത്തിൽ, സർക്യൂട്ട് നാല് ടോപ്പോളജി വരയ്ക്കാൻ എളുപ്പത്തിൽ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി വയ്ക്കുക. അതായത് വോൾട്ടേജ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നത് പാരലൽ ആയിട്ടാണ്. വോൾട്ട് മീറ്ററിൻ്റെ കാര്യം ഓർത്ത് വയ്ക്കുക, വോൾട്ട് മീറ്റർ എപ്പോഴും നമ്മൾ സർക്യൂട്ട് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, പാരലൽ ആയിട്ട് അല്ലേ. വോൾട്ട് മീറ്റർ എപ്പോഴും കണക്ട് ചെയ്യുന്നത് പാരലൽ ആയിട്ട്. ഇനി കറണ്ട് ആണെങ്കിലോ, കറണ്ട് നമ്മൾ മെഷർ ചെയ്യുന്നത് എങ്ങനെയാണ്, അമ്മീറ്റർ വെച്ചിട്ട്. അമ്മീറ്റർ നമ്മൾ സാധാരണ എങ്ങനെയാണ് സർക്യൂട്ടിലേക്ക് കണക്ട് ചെയ്യുക, എങ്ങനെ കണക്ട് ചെയ്യുക, അമ്മീറ്റർ സാധാരണ കണക്ട് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും, സീരീസ് ആയിട്ട്. ഓക്കെ, അപ്പോൾ ഈ നാല് ടോപ്പോളജി എങ്ങനെ ഈസി ആയിട്ട് വരയ്ക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് ഫീഡ്ബാക്ക് ആംപ്ലിഫയറിന് നാല് ക്ലാസിഫിക്കേഷൻസിലായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഓക്കെ, ഇതിനെ വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക് എന്ന് പറയും, വോൾട്ടേജ് ഷണ്ട് ഫീഡ്ബാക്ക് എന്ന് പറയും, കറണ്ട് സീരീസ് ഫീഡ്ബാക്ക് എന്ന് പറയും, കറണ്ട് ഷണ്ട് ഫീഡ്ബാക്ക് എന്ന് പറയും. ഓക്കെ ആണല്ലോ. സോ ദീസ് ആർ ദ ബേസിക് ടോപ്പോളജീസ്. ഇത് ഈ ബ്ലോക്ക് ഡയഗ്രാം എപ്പോഴും പരീക്ഷയ്ക്ക് വരയ്ക്കാൻ ചോദിക്കുന്നതാണ്. ക്ലാസിഫൈ ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സ് അല്ലെങ്കിൽ ഡ്രോ ദ ബ്ലോക്ക് ഡയഗ്രാം ഫോർ ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സ് എന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് നാല് ക്ലാസിഫിക്കേഷൻ. ഈ നാല് ക്ലാസിഫിക്കേഷനിൽ എങ്ങനെയാണ് എത്ര ഈസി ആയിട്ട് നമുക്ക് ഈ ഫീഡ്ബാക്ക് ആംപ്ലിഫയറിൻ്റെ ഫിഗർ വരയ്ക്കാം, ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്, കേട്ടോ. ഓക്കെ ആണല്ലോ. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഒരെണ്ണം വരച്ച് നോക്കാം, വോൾട്ടേജ് സീരീസ് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മീനിങ് എത്രയേ ഉള്ളൂ, ഇതാ വോൾട്ടേജ് സീരീസ്, അതിൻ്റെ മീനിങ് ഔട്ട്പുട്ടിൽ നിന്ന് ഞാൻ എങ്ങനെയാണോ എൻ്റെ പാരാമീറ്റർ മെഷർ ചെയ്യുന്നത്, അതാണ് എൻ്റെ ഫസ്റ്റ് ടേം, കണ്ടോ. വോൾട്ടേജ് ഈസ് മെഷേർഡ് ഫ്രം ദ ഔട്ട്പുട്ട് ആൻഡ് ഇറ്റ് ഈസ് അപ്ലൈഡ് ഇൻ സീരീസ് വിത്ത് ദ ഫീഡ്ബാക്ക്, കണ്ടോ. ആൻഡ് ഇറ്റ് ഈസ് അപ്ലൈഡ് ഇൻ സീരീസ് വിത്ത് ദ ഇൻപുട്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യത്തെ ടേം ഡിനോട്ട് ചെയ്യുന്നത് ഔട്ട്പുട്ടിനെയും, രണ്ടാമത്തെ ടേം ഡിനോട്ട് ചെയ്യുന്നത് ഞാൻ എങ്ങനെയാണ് അതിനെ ഇൻപുട്ടിലേക്ക് ഫീഡ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫീഡ്ബാക്കിന് നമുക്ക് ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സ് നമുക്ക് നാല് ടോപ്പോളജി ക്ലാസ്ഫൈ ചെയ്യാം. വോൾട്ടേജ് സീരീസ്, വോൾട്ടേജ് ഷണ്ട്, കറണ്ട് സീരീസ്, കറണ്ട് ഷണ്ട്. ഇനി ഈ സെയിം നാല് ക്ലാസിഫിക്കേഷൻ ചില ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത് വോൾട്ടേജ് സീരീസിന് പകരം, വോൾട്ടേജ് ഞാൻ പറഞ്ഞു സാധാരണ നമ്മൾ പാരലൽ അല്ലെങ്കിൽ ഷണ്ട് ആയിട്ടാണ് മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ ചില ടെക്സ്റ്റ് ബുക്കിൽ അത് വോൾട്ടേജ് സീരീസ് എന്ന് പറയുന്നതിന് പകരം ഷണ്ട് സീരീസ് ഫീഡ്ബാക്ക് എന്ന് പറയാറുണ്ട്. ഓക്കെ ആണല്ലോ. ഷണ്ട് സീരീസ് ഫീഡ്ബാക്ക്, അതുപോലെ തന്നെ വോൾട്ടേജ് ഷണ്ട് ഫീഡ്ബാക്ക്, അതിന് നമ്മൾ എന്ത് പറയും, ഷണ്ട് ഷണ്ട് ഫീഡ്ബാക്ക്. ക്ലിയറാണല്ലോ. ഇനി കറണ്ട് സീരീസ് ഫീഡ്ബാക്ക്, കറണ്ട് സീരീസ് ഫീഡ്ബാക്ക്. കറണ്ട് നമ്മൾ സാധാരണ ഔട്ട്പുട്ടിൽ നിന്ന് മെഷർ ചെയ്യുന്ന എടുക്കുന്നത് എങ്ങനെയാ,
ടാപ്പ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്? സീരീസ് കണക്ഷൻ ആയിട്ടാണ്. അപ്പോൾ സീരീസ് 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 കറന്റ് ഫീഡ്ബാക്ക് അങ്ങനെ പറയാറുണ്ട്. അതുപോലെ തന്നെ സീരീസ് ഷണ്ട് കറന്റ് ഫീഡ്ബാക്ക്. ഓക്കെ ആണല്ലോ. ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വായിക്കുമ്പോൾ കൺഫ്യൂഷൻ വരുന്നത് ഈ പറയുന്ന നാല് കോൺഫിഗറേഷൻ തന്നെയാണ് ടെക്സ്റ്റ് ബുക്കിൽ വേറെ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. സാധാരണ ഇതാണ് ടോപ്പോളജി: വോൾട്ടേജ് സീരീസ്, വോൾട്ടേജ് ഷണ്ട്, കറന്റ് സീരീസ്, കറന്റ് ഷണ്ട്. ഓക്കെ, അതിനെ സീരീസ് സീരീസ് വോൾട്ടേജ് ഫീഡ്ബാക്ക് എന്ന് പറയും. സോറി, ഷണ്ട് സീരീസ് ഫീഡ്ബാക്ക് ആംപ്ലിഫയർ, വോൾട്ടേജ് ആംപ്ലിഫയർ എന്ന് പറയും. പിന്നെ ഇവിടെ ഷണ്ട് ഷണ്ട് വോൾട്ടേജ് ഫീഡ്ബാക്ക് ആംപ്ലിഫയർ എന്ന് പറയും. പിന്നെ സീരീസ് സീരീസ് കറന്റ് ഫീഡ്ബാക്ക് എന്ന് പറയാറുണ്ട്. ഇവിടെ സീരീസ് ഷണ്ട് കറന്റ് ഫീഡ്ബാക്ക് എന്നും പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ നാല് ടോപ്പോളജിയും പഠിച്ചിരിക്കുക. അത് ടോപ്പോളജി വെച്ചിട്ട് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ഡയഗ്രം വരയ്ക്കാം. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ടൈം ഇല്ലാത്തതുകൊണ്ട് ഒരൊറ്റ ആദ്യത്തെ ഒരു ഫിഗർ വരയ്ക്കുന്നത് നോക്കാം. ഓക്കെ, വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക്. ഓക്കെ ആണല്ലോ. വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക് എങ്ങനെ വരയ്ക്കാം നോക്കാം. ഓക്കെ, വോൾട്ടേജ് സീരീസ്, ഇതിന്റെ മീനിങ് എന്താ? വോൾട്ടേജ് ഇസ് ടേക്കൺ ഫ്രം ദ ഔട്ട്പുട്ട്. ഓക്കെ, വോൾട്ടേജ് ഇസ് ടേക്കൺ ഫ്രം ദ ഔട്ട്പുട്ട് ആൻഡ് ഇറ്റ് ഈസ് ഫെഡ് ഇൻ സീരീസ് വിത്ത് ദ ഇൻപുട്ട്. അതാണ് ഇതിന്റെ മീനിങ്. ഓക്കെ ആണല്ലോ. വോൾട്ടേജ് ഇസ് ടേക്കൺ ഫ്രം ദ ഔട്ട്പുട്ട് ആൻഡ് ഇറ്റ് ഈസ് അപ്ലൈഡ് ഇൻ സീരീസ് വിത്ത് ദ ഇൻപുട്ട്. ക്ലിയർ ആണല്ലോ. ഞാൻ വരയ്ക്കുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഒരെണ്ണം വരച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ആ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നാലെണ്ണം നിങ്ങൾ സിമ്പിൾ ആയിട്ട് വരയ്ക്കാം. സി, വോൾട്ടേജ് സീരീസ് ആണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആംപ്ലിഫയർ പാർട്ട് വരച്ചു, ഫീഡ്ബാക്ക് പാർട്ട് വരച്ചു. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി വോൾട്ടേജ് സീരീസ്. വോൾട്ടേജ് സീരീസ് പറഞ്ഞാൽ വോൾട്ടേജ് എനിക്ക് ഔട്ട്പുട്ടിൽ നിന്ന് എടുക്കണം. വോൾട്ടേജ് നമ്മൾ എങ്ങനെയാണ് സാധാരണ എടുക്കുക? വോൾട്ട് മീറ്റർ എങ്ങനെ കണക്ട് ചെയ്യാന്ന് ആലോചിച്ചാൽ മതി. വോൾട്ട് മീറ്റർ സാധാരണ എങ്ങനെ കണക്ട് ചെയ്യുക? പാരലൽ. അപ്പോൾ ലോഡ് ഇവിടെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതാ പാരലായിട്ട് വോൾട്ടേജ് ഞാൻ എടുത്തു. ഓക്കെ, വോൾട്ടേജ് ടാപ്പ് ചെയ്തു. ഇനി തിരിച്ച് എങ്ങനെ ഫീഡ് ചെയ്യേണ്ടത്? വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക് ആണ്, ശരിയല്ലേ? സീരീസ് സീരീസ് എന്ന് പറയുമ്പോൾ ഇറ്റ് ഷുഡ് ബി കണക്റ്റഡ് ലൈക്ക് ദിസ്. സി, സീരീസ് ആയിട്ട്, സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പൊ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക? തൽക്കാലം നിങ്ങൾ ഈ രണ്ട് കണക്ഷൻ മാത്രം പഠിച്ചു വയ്ക്കും. ബാക്കി ഇവിടെ എങ്ങനെ ഏത് സോഴ്സ് കണക്ട് ചെയ്യുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതുവരെ ക്ലിയർ ആണോ? ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്തത് വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക് ആണ്. വോൾട്ടേജ് സീരീസ്. ഓക്കെ ആണല്ലോ. ഓക്കെ, വോൾട്ടേജ് സീരീസ്. വോൾട്ടേജ് സീരീസിന്റെ മീനിങ് എന്താ? വോൾട്ടേജ് ഇസ് ടേക്കിംഗ് ഫ്രം ദ ഔട്ട്പുട്ട്. വോൾട്ടേജ് നമ്മൾ എപ്പോഴും എടുക്കുന്നത് എങ്ങനെയാണ്? പാരലായിട്ട്. അത് പാരലൽ എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ ആലോചിക്കേണ്ട എന്താ? വോൾട്ട് മീറ്റർ. വോൾട്ട് മീറ്റർ നമ്മൾ വോൾട്ടേജ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആ വോൾട്ട് മീറ്റർ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യാറ്? പാരലൽ. പാരലൽ ടാപ്പ് ചെയ്തെടുത്തു. ഇനി ഇറ്റ് ഇസ് കണക്റ്റഡ് ഇൻ സീരീസ് വിത്ത് ദ ഇൻപുട്ട്. കണ്ടോ, സീരീസ്. സീരീസ് എന്നുള്ള വാക്ക് ഓർക്കുമ്പോൾ ആലോചിക്കുക, സീരീസ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അമ്മീറ്റർ കണക്ട് ചെയ്യുന്ന പോലെ കണക്ട് ചെയ്യുക. അമ്മീറ്റർ സർക്യൂട്ട് എങ്ങനെയാണ് നമ്മൾ സാധാരണ കണക്ട് ചെയ്യുക? സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക. കണ്ടോ, സീരീസ് ആയിട്ട് കണക്ട് ചെയ്യും. ഇതുവരെ ഓക്കെ ആണോ? വോൾട്ടേജ് സീരീസ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം. ഇത് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള മൂന്ന് ടോപ്പുകളും വരയ്ക്കാൻ പറ്റും: വോൾട്ടേജ് ഷണ്ട്, കറണ്ട് സീരീസ്, കറണ്ട് ഷണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? വോൾട്ടേജ് സീരീസ് വരച്ചതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആണോ ഇതുവരെ? വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക് നോട്ട്ബുക്കിൽ ഒന്ന് വരച്ച് നോക്കണം. വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക് ക്ലിയർ ആണോ എല്ലാവർക്കും? പ്ലീസ് റെസ്പോണ്ട്. എല്ലാവരും ഒന്ന് ചാറ്റ് ബോക്സിൽ ഇട്ടെ. ആകെ മൂന്നോ നാലോ പേര് മാത്രമാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഇടുന്നത്, അതിൻ്റെ റെസ്പോൺസ്. ശരി, നിങ്ങൾക്ക് ഇത് ഈ ടോപ്പിക്ക് ഈ ഒരു പാർട്ട് ക്ലിയർ ആണെങ്കിൽ ആ നാല് ടോപ്പോളജി, ഇത്രയും ടോപ്പോളജി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വരയ്ക്കാൻ പറ്റും. കണ്ടോ, വോൾട്ടേജ് സീരീസ് ഫീഡ്ബാക്ക്. കണ്ടോ, ഇറ്റ് ഈസ് ടേക്കൺ ഇൻ പാരലൽ ഫെഡ് ആസ് സീരീസ്. ഈ പാർട്ടോടെ നിൽക്കട്ടെ കേട്ടോ. ഇത് വരയ്ക്കാനുള്ള എളുപ്പ വഴിയും പറഞ്ഞുതരാം. ഇത് വരയ്ക്കാനുള്ള എളുപ്പ വഴിയും പറഞ്ഞുതരാം. ഇതുവരെ ഓക്കെ ആണോ എല്ലാവർക്കും? ക്ലിയർ ആണോ? ഓക്കെ എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ ഇതുവരെ ഇന്നത്തെ ക്ലാസ്, ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക.